അടുത്തത് പറയാനുള്ളത് വേവ് ഗൈഡ്സ് ആണ്. നമ്മൾ മൈക്രോവേവ് സിഗ്നൽ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ അതിൽ മൈക്രോവേവ് സിഗ്നലുകളെ ക്യാരി ചെയ്യുന്നതിനുള്ള ട്രാൻസ്മിഷൻ ലൈൻസിനെയാണ് എന്ത് പറയുന്നത്, വേവ് ഗൈഡ്സ് എന്ന് പറയുന്നത്. ഈ ഒരു മൈക്രോവേവ് സിഗ്നലുകളെ വഹിച്ചു കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ട്രാൻസ്മിഷൻ ലൈനുകൾ. അത് ആൻറ്റിനയിൽ നിന്ന് ചിലപ്പോൾ റിസീവറിലേക്ക് എത്തിക്കാനായിരിക്കാം. ട്രാൻസ്മിഷൻ സെക്ഷനിലാണെങ്കിൽ ആ എക്യുപ്മെൻറ്റിനെ ട്രാൻസ്മിറ്റിംഗ് ആൻറ്റിനയുമായി ബന്ധിപ്പിക്കാനായിരിക്കാം. അങ്ങനെ പല രീതിയിലും മൈക്രോവേവ് സിഗ്നലുകൾ എന്ത് ചെയ്യുന്നു, കൈകാര്യം ചെയ്യാനുള്ള ട്രാൻസ്മിഷൻ ലൈനുകളാണ് എന്ത് പറയുന്നത്, വേവ് ഗൈഡ്സ് എന്ന് പറയുന്നത്. ഇത് സാധാരണ ഒരു ഹോളോ മെറ്റാലിക് ട്യൂബാണ്. അതായത് ഉള്ളു പൊള്ളയായിട്ടുള്ള ഒരു മെറ്റാലിക് ട്യൂബാണ് സാധാരണ ഇത് ഉള്ളത്. ഇതിൻ്റെ ഒരു ചിത്രങ്ങളുടെ മുകളിൽ കാണിച്ചിട്ടുണ്ട്. സാധാരണ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന രണ്ട് ഷേപ്പുകളിലാണ് വരുന്നത്. റെക്ടാങ്കുലർ ഷേപ്പിലുമുണ്ട്, പിന്നെ സർക്കുലർ അല്ലെങ്കിൽ സിലിണ്ട്രിക്കൽ ഷേപ്പിലുമാണ് സാധാരണ അത് വരുന്നത്. അതിൻ്റെ പിക്ചറിൽ ഡ്രോയിങ് കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ യഥാർത്ഥ രൂപങ്ങളും അവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ജോയിൻറ്റുകൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഒരു ഹോളോ മെറ്റാലിക് ട്യൂബ് തന്നെയാണത്. അതിൽ പല രീതിയിലേക്ക് അതിൽ ജംഗ്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് പരസ്പരം ബന്ധിപ്പിക്കാനുള്ള സ്ക്രൂസ് വെച്ചിട്ട് ബന്ധിപ്പിക്കുന്ന രീതിയാണ് സാധാരണ ചെയ്യുന്നത്. ഹോളോ മെറ്റാലിക് ട്യൂബാണെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ മൈക്രോവേവ് സിഗ്നലിനെ ആൻറ്റിനയിൽ നിന്നും റിസീവറിൽ എത്തിക്കുന്നതാണ് ഇതിൻ്റെ പ്രധാന ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറയുന്നത് അലുമിനിയം കോപ്പർ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് എന്ത് നിർമ്മിക്കുന്നത്. വേവ് ഗൈഡ്സ് നിർമ്മിക്കുന്നത് സാധാരണ അലുമിനിയം കോപ്പർ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് നിർമ്മിക്കുന്നത്. റെക്ടാങ്കുലർ ഓർ സിലിണ്ട്രിക്കൽ ഷേപ്പ് എന്ന് നമ്മൾ പറഞ്ഞു. ഇത് പൊതുവായിട്ട് പറയുന്ന ഷേപ്പുകളാണ് റെക്ടാങ്കുലറും സിലിണ്ട്രിക്കലും. ചിലതൊക്കെ എന്ത് വരുന്നത്, എലിപ്റ്റിക്കലായിട്ടുള്ള ഷേപ്പുകളും വരുന്നത്, എലിപ്സ് പോലെയുള്ള ഷേപ്പിലുള്ള ഇതും വരുന്നുണ്ട്. ട്രയാങ്കുലർ ഷേപ്പ് അപൂർവമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ വേറെ ഷേപ്പുകൾ സാധാരണ വരുന്നുണ്ട്. എന്നാൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതനുസരിച്ച് നമ്മൾ പറയുമ്പോൾ റെക്ടാങ്കുലർ വേവ് ഗൈഡുകളും സർക്കുലർ വേവ് ഗൈഡുകളാണ് പറയുന്നത്. ഈ ഒരു വേവ് ഗൈഡിൻ്റെ ഉൾവശം എന്ന് പറയുന്നത് അവിടെ ഒരു സിൽവറിൻ്റെ ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ സിൽവർ കോട്ടിങ് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇൻ്റർണൽ റെസിസ്റ്റൻസ് വളരെ കുറവായിരിക്കും. സിഗ്നലുകൾക്ക് നല്ല രീതിയിൽ അതിലൂടെ ലോസ് ഇല്ലാതെ തന്നെ കടന്നു പോകാൻ സാധിക്കും. ഇപ്പോൾ മുകളിൽ കാണിച്ച ചിത്രത്തിൽ അതിൽ മെറ്റൽ വേവ് ഗൈഡുകളും കാണിച്ചിട്ടുണ്ട്, ഡൈഇലക്ട്രിക് വേവ് ഗൈഡുകളും കാണിച്ചിട്ടുണ്ട്. മെറ്റൽ വേവ് ഗൈഡ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ പറഞ്ഞ പോലെ അലുമിനിയം കോപ്പർ പോലെയുള്ള പദാർത്ഥങ്ങൾ കൊണ്ട് നിർമ്മിച്ച വേവ് ഗൈഡുകളും, പിന്നെ ഡൈഇലക്ട്രിക് എന്ന് പറയുമ്പോൾ ഇൻസുലേറ്ററായിട്ട് ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ കൊണ്ടുള്ള വേവ് ഗൈഡുകളുണ്ട്. ഇപ്പോൾ ഓപ്റ്റിക്കൽ ഫൈബറുകളൊക്കെ ആ ഒരു രൂപത്തിൽ വരുന്ന വേവ് ഗൈഡുകളാണ്. വേവ് ഗൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോവേവ് സിഗ്നലുകളെ വഹിച്ചു കൊണ്ടുപോകുന്ന ട്രാൻസ്മിഷൻ ലൈനിനെയാണ് എന്ത് പറയുന്നത്, ഈ ഒരു വേവ് ഗൈഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഓർത്തിരിക്കേണ്ടതാണ് ഈ ഒരു കാര്യം. വേവ് ഗൈഡുകളെ കുറിച്ചിട്ട് അറിയണം. അതിനുള്ളിലൂടെ സിഗ്നലുകളെ വഹിച്ചു കൊണ്ടുപോവുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ, അഡ്വാൻറ്റേജസ് നോക്കുകയാണെങ്കിൽ, ഒന്ന് കുറഞ്ഞ നോയ്സാണ്, ലോ നോയ്സ് എന്ന് പറയും. ലോ നോയ്സ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇത് അതിലൂടെ നല്ല രീതിയിൽ കടന്നു പോകുന്നതോടൊപ്പം തന്നെ പുറമേ നിന്നുള്ള അന്തരീക്ഷത്തിലൂടെ ഇനി വേറെ സിഗ്നലുകളൊക്കെ ഉണ്ടെങ്കിൽ ആ സിഗ്നലുകളെ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഈ ഒരു വേവ് ഗൈഡിനുള്ളിലേക്ക് ബാധിക്കാത്ത രൂപത്തിലാണ് അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോയ്സ് വളരെ കുറവായിരിക്കും. ലോ നോയ്സാണ് ഇതിനുണ്ടായിരിക്കുക. പിന്നെ ഹൈ പവർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി, ഉയർന്ന പവർ വഹിച്ചു കൊണ്ടുപോകാൻ ഇതിന് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലോ പവർ ലോസ് ഈ ഉയർന്ന പവർ വഹിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ പവർ നഷ്ടം വളരെ കുറവാണ്. നമ്മൾ എത്രയാണോ കൊടുക്കുന്നത് അത്രയും തന്നെ എന്ത് ചെയ്യുന്നുള്ളൂ, ഇൻപുട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ടിൽ അത്രയും തന്നെ കിട്ടുന്ന രൂപത്തിലാണത് പ്രവർത്തിക്കുന്നത്. സിമ്പിൾ സ്ട്രക്ചർ ആൻഡ് ഈസി ടു ഇൻസ്റ്റാൾ. അത് വളരെ സ്ട്രക്ചർ നമ്മൾ പറഞ്ഞു, അതിന് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ടുള്ള സ്ട്രക്ചറാണ്. ഈസി ടു ഇൻസ്റ്റാൾ ചെയ്യാനും എളുപ്പമാണ്. ടെലികമ്മ്യൂണിക്കേഷൻ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൽ ഇൻക്ലൂഡ്സ് മോർ ചാനൽസ് ഇൻ ലോ കോസ്റ്റ്. കൂടുതൽ ചാനലുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരം ഇതിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. ഒന്ന് കുറഞ്ഞ കോസ്റ്റിന് കൂടുതൽ ചാനലുകൾ ടെലികമ്മ്യൂണിക്കേഷൻ ട്രാൻസ്മിഷൻ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഇതൊക്കെ വേവ് ഗൈഡിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് പറയാനുള്ളതാണ്. ഈ കാര്യങ്ങളും കൂടി അതിൻ്റെ കൂടെ ഓർത്ത് വയ്ക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് അതിൻ്റെ ഒരു ദോഷമായിട്ട് ഡിസഡ്വാൻറ്റേജ് ആയിട്ട് പറയുകയാണെങ്കിൽ, ഒന്നത് ഈ വേവ് ഗൈഡുകൾ തീരെ ഫ്ലെക്സിബിൾ അല്ല. അപ്പോൾ ഫ്ലെക്സിബിൾ അല്ലാത്തതുകൊണ്ട് ആ രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും.
റിജിഡായിട്ട് നിൽക്കുന്ന ബോഡികളാണ് ഉള്ളത്. അതാണ് അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് മനസ്സിലാക്കാനുള്ളത്. ഒരു വേവ് ഗൈഡ് എന്താണെന്നല്ല എന്ത് ചെയ്യുക, മനസ്സിലാക്കി വഹിച്ചു കൊണ്ടുപോകുന്ന ആ ഒരു ട്രാൻസ്ഫർ ലൈനാണെന്ത് വേവ് ഗൈഡ് എന്ന് പറയുന്നത്. മൈക്രോവേവിനെ ക്യാരി ചെയ്യുന്ന വേവ് ഗൈഡുകൾ.